ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൻസി, നമ്മളിപ്പോ എവിടെയാ? ഗുജറാത്ത്. ചിരികൂടെ ഉറക്കെ. ഗുജറാത്ത്. ഞങ്ങള് ഗുജറാത്ത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഒന്ന് പറയണേ, എന്റെ പേര് ജിൻസ്, ഇത് ആൻസി. ഞങ്ങളൊരു ചെറിയ കപ്പിൾ വ്ലോഗ്സ് ചെയ്യാണ്. അതായത് കേരള ടു നേപ്പാൾ എന്നാണ് ഞങ്ങളുടെ യാത്രാ സീരീസിന്റെ പേര്. അപ്പൊ ഞങ്ങൾ ഇതുവരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്നിപ്പോ 11ാമത്തെ ദിവസം കേട്ടോ. കറക്റ്റ് നമ്മള് മൊത്തം 11,309 രൂപയുടെ എണ്ണ അടിച്ചു. അത് പല സ്ഥലത്തും പല റേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ എത്ര ലിറ്റർ അടിച്ചു എന്ന് പറയാത്ത കേട്ടോ. പിന്നെ നമുക്ക് മൊത്തം ദൂരം വന്നേക്കുന്നത് 1969 കിലോമീറ്റർ ദൂരം നമ്മൾ ഇതുവരെ കവർ ചെയ്തു. അത് നേരെ വരികയായിരുന്നെങ്കിൽ ഇത്ര ഒന്നും വരില്ല, ഇതിന്റെ പകുതി വരുന്നുണ്ടായിരുന്നുള്ളൂ. നമ്മള് മാക്സിമം വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് കറങ്ങി. അപ്പൊ അങ്ങനെ വന്നപ്പോ കറക്കി. അമ്മച്ചി ഇടയ്ക്ക് ടൗണിൽ കയറുമ്പോ ഒന്ന് കറക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾക്കൊരു പേടി അമ്മച്ചിയുടെ. പിന്നെ നമ്മൾ ഇനി നേരെ പോകുന്നത് നമ്മൾ സൂറത്തിലേക്കാണ്. ഗുജറാത്തിലെ സൂറത്ത് എന്ന് പറഞ്ഞാൽ ഈ തുണിക്കടക്കാരുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ തുണിക്കടക്കാര് ഒരു 99% ആൾക്കാരും ഡ്രസ്സ് എടുക്കുന്നത് ഈ സൂറത്തിൽ നിന്നാണ്. ഈ സൂറത്തിൽ നിന്നാണ് സാധനം മാക്സിമം അങ്ങോട്ട് വരുന്നത്. അത് അവിടെ വന്നിട്ട് കുറച്ച് എറണാകുളത്ത് നിന്നൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ആ തുണിയും സൂറത്തിൽ നിന്ന് വരുന്നത്. സൂറത്ത്, കൽക്കട്ട, ഡൽഹി, മുംബൈ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതൽ വരുന്നത്. അതിൽ കുറച്ചും കൂടി കൂടുതൽ വരുന്നത് എനിക്ക് തോന്നുന്നത് സൂറത്തിൽ നിന്നായിരിക്കും. നമ്മള് ചാനലിൽ വേറെ ഉണ്ട്, രാജസ്ഥാൻ ഉണ്ട്. നമ്മള് രാജസ്ഥാനൊക്കെ പോകുന്നുണ്ട്, ജയ്പൂര് പോകണം, അങ്ങനെ പല സ്ഥലങ്ങളും. ആൻസിന്റെ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്നറിയോ? പേനയാണ്. ഞങ്ങള് റോഡ് സൈഡിൽ നിന്ന് മേടിച്ച 10 രൂപയാണ് ഈ പേനയ്ക്ക്. നമ്മുടെ 2 പേന ഒട്ടിച്ച് വെച്ചത് പോലെ ഉണ്ട് അല്ലെ. പേന എന്തായാലും കൊള്ളാം. അപ്പൊ ഞങ്ങൾ ഇന്നലെ നിന്നതാ ഈ ഹോട്ടലിലാണ്, കാണുന്നുണ്ടോ? ഹോട്ടൽ സാഫ്രോൺ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലാണ് ഇത്. നമ്മള് സൂറത്തിലേക്ക് പോകുന്ന വഴിക്ക്, അതായത് ഗുജറാത്തിൽ കയറിയിട്ട് മെയിൻ റോഡ് വഴി സൂറത്തിലേക്ക് പോകുന്ന വഴിക്ക് കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ? ഇന്നലെ ഒരു മനസ്സിലാവാത്ത പൊട്ടന്മാരാണ് ഇവിടെ. ഞങ്ങൾ ഇന്നലെ ഒരു ഹോട്ടലിൽ കയറി. അവിടെ കയറിയിട്ട് പുള്ളി ചോദിച്ചു, ഒറ്റയ്ക്കാണോ 2 പേരാണെന്നോ? എത്ര പേർക്കാ റൂം? 2 പേർക്ക്. ക്യാമറ നോക്കാം. 2 പേർക്ക് റൂം. കപ്പിൾസ് ആണോ എന്ന് ചോദിച്ചു. കപ്പിൾസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു മാരീഡ് കപ്പിൾസ് ആണെന്ന് പറഞ്ഞു. ഓഹോ, എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? 4 വർഷം കഴിഞ്ഞു, 5ാമത്തെ വർഷത്തിലാണിപ്പോ. അത് ശരി. അപ്പോ ഇതൊക്കെ ഒരു ഹിന്ദിയിലാണ് പറയുന്നത്, കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്, മനസ്സിലാക്കി എടുക്കുക. അപ്പൊ അവര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് മാരേജ് സർട്ടിഫിക്കറ്റോ ഐഡന്റിറ്റി വല്ലോ ഒന്ന് കാണിക്കാം. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ആധാർ കാണിച്ചു. ആധാർ കാണിച്ചപ്പോ ആൻസിന്റെ വേറെ അഡ്രസ്സ്, എന്റെ വേറെ അഡ്രസ്സ്. പിന്നെ ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് ആധാർ കാർഡിൽ അഡ്രസ്സ് ഒന്നും തിരുത്താൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോ പുറത്ത് എവിടെയെങ്കിലും പോകേണ്ട ഒരു ആവശ്യം വന്ന് എന്തെങ്കിലും ഒരു ഇത് വന്നാല് നമ്മള് നമ്മുടെ SLC ബുക്ക്, അങ്ങനെ ആധാർ കാർഡിൽ അഡ്രസ്സ് മാറ്റിയാൽ നമ്മുടെ SLC ബുക്ക് തൊട്ട് +2 ബുക്ക് എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ അതെല്ലാം ബുക്കിന്റെ അഡ്രസ്സ് മാറുന്നു. വെറുതെ അതിന് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരിപ്പോ അഡ്രസ്സ് ഇവരെ വീട്ടിലത്തെ അഡ്രസ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മള് എല്ലാം ഒരു ലൊക്കാലിറ്റി ആയതുകൊണ്ട് മാറ്റുകയും ചെയ്തു. ഐഡി കാർഡ് മാത്രം ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റി. അപ്പോ അതൊന്നും കാണിച്ചിട്ട് അവര് പറയുന്നത് ഇത് നിങ്ങൾ വേറെ ഉണ്ടാക്കിയ ഐഡി കാർഡാണ്. ഞാൻ പോകും, എനിക്ക് വേണ്ട, അത് നമ്മുടെ ഒരു ഫയലായിരുന്നു കേട്ടോ ഞങ്ങൾ വെച്ചിരുന്നത്. ആ ഫയലും കണ്ടെങ്കിൽ ഞങ്ങൾ പോയേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു. വേറൊരു ഹോട്ടലിൽ വന്നു. ഇവിടെ വന്നപ്പോൾ അതേ ചോദ്യം. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞാൻ ഐഡി കാർഡ് എടുത്ത് കാണിച്ചിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പൊ മറ്റേ സ്ഥലത്ത് നമുക്കിപ്പോൾ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഞാനിവിടെ ഇവര് റൂമൊക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് ഇതിലിങ്ങനെ ചോദിക്കുന്നത്, അഡ്രസ്സ് വേറെ ആണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അതിങ്ങനെ ഞങ്ങളങ്ങനെ മാറ്റൂല, കല്യാണം കഴിഞ്ഞ് ഞങ്ങളങ്ങനെ മാറ്റൂല, അതിങ്ങനെ വേറെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാന്ന് പറഞ്ഞു. ഇവർക്ക് അതൊന്നും കുഴപ്പമില്ല. അവർ റൂമും തന്നു. 1,800 രൂപ, അതായത് 1,500 റൂമിന് 300 രൂപേന്റെ അടുത്താണ്ട് ടാക്സ് വരുന്നുണ്ട്, GST. അത്യാവശ്യം നല്ല ഹോട്ടലാണ് അല്ലേ, നല്ല അഭിപ്രായം. ഞങ്ങളൊരു 3 സ്റ്റാർ കൊടുക്കുന്നു, കുഴപ്പമില്ല. വൈഫൈ കിട്ടി. കാരണം ഞങ്ങൾ എടുക്കാൻ തന്നെ മെയിൻ ആയിട്ടുള്ള കാരണം ഞങ്ങൾ കുറെ തുണി കഴുകാനുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് കഴുകിയ തുണിയെല്ലാം വണ്ടിക്കകത്തിരുന്ന് നാറി, അയ്യോ വണ്ടിക്കകത്ത് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പൊ അതെല്ലാം ഞങ്ങൾ ചെയ്തു, എല്ലാം ഉണക്കിയെടുത്തു. AC റൂമായിരുന്നു, ഫാനൊക്കെ ഇട്ട് ഞങ്ങൾ മാക്സിമം ഉണക്കിയെടുത്തു. ഇനിയിപ്പോ ഡ്രസ്സിന്റെ കാര്യത്തിൽ കുറച്ച് 2-3 ദിവസത്തേക്ക് പേടിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെന്താ, പിന്നെ ഒരു 2-3 വീഡിയോ അപ്ലോഡ് ചെയ്തു. അത് ഇവിടുന്ന് ഇവരുടെ വൈഫൈ വഴിയാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. അതെ, നമുക്ക് വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോൺ വഴി നമ്മൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോ എഡിറ്റിംഗിൽ ചെറിയ ചെറിയ വശപ്പശകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. ആ സൗകര്യത്തിൽ ഞങ്ങൾ മാപ്പ് ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ നമ്മുടെ യാത്ര തുടങ്ങാണ്. നമ്മൾ നേരെ സൂറത്ത് ലക്ഷ്യമാക്കി പോകാൻ പോവാണ്. ഇവിടുന്ന് ഒരു 65 കിലോമീറ്റർ ആണ് നമുക്ക് സൂറത്തിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് നേരെ പോവാം. രാജകൊട്ടാരം കാണാൻ പോയാലോ? അത് രാജകൊട്ടാരൊന്നും അല്ല മോളെ, ഇവിടെ എഴുതി വെച്ചേക്കളോ നോക്ക്, ഉദയ് പാലസ് നവാശ്രീ. ഇത് ഹോട്ടലാണ്, 100 റൂം ഉണ്ട് അതിന്റെ ഉള്ളിൽ.
ഒരു ഹോട്ടലാന്ന് കണ്ടാ പറയുന്നത്. ഇത് ശരിക്കും ഒരു പാലസോ എന്തോ പോലെ ഉണ്ടല്ലോ. ഇത് ശരിക്കും ഒരു പാലസ് തന്നെ. നോക്ക് ഫ്രണ്ട് നോക്ക്. പാലസിന്റേതായ വല്ല രീതിയിൽ ഉണ്ടാക്കിയതായിരിക്കും ഈ പാലസ്. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും പാലസ് തന്നെയായിരിക്കും, ഒരു ഹോട്ടലാക്കിയതായിരിക്കും. അങ്ങനെ വരാലോ. അതൊരു 1.5 ഐറ്റം തന്നെ അല്ലേ? അല്ല അല്ല, ഇപ്പൊ ഒരു 30,000-40,000 ഒക്കെ ആയിരിക്കും ഒരു റൂമിന്റെ വാടക. നമുക്ക് ഹൈവേയിലേക്ക് തന്നെ കയറാട്ടോ. ഇത് നമ്മളൊരു കൊട്ടാരായിരുന്നെങ്കിൽ നമുക്കൊരു വീഡിയോ ആയേനെ. വെറുതെ ആയി. റോഡ് നോക്കിയേ, രാവിലെ ഒരു 10 ആയില്ലല്ലോ ആൻസി? 9:54. ഓ, 10 മണിക്ക് മുമ്പ് ഭയങ്കര തിരക്കാട്ടോ. അത് നോക്കി, ആ ലോറിയിൽ ഒരു സാധനം കണ്ടോ? എന്നെ വലിപ്പം നോക്കിയത്. രാത്രി മാത്രം ഓടുള്ളൂ എന്ന് തോന്നുന്നേ. സൈഡില് കുറച്ച് സൈഡിലേക്ക് നിർത്തിയിട്ടൂടെ? അതെ, നടു റോഡിലാണ് നിർത്തിയിട്ടേക്കുന്നത്. സൈഡായിരിക്കും ചിലപ്പോ. അല്ല, കറക്റ്റ് നടുവിലായിട്ട് തന്നെയാണല്ലോ. വലുതാന്ന് നോക്കിയേ. എന്തോ കമ്പനിയിലേക്കുള്ള എന്തോ സുനിയാണ്. പേരും ചൂടാട്ടോ. AC ഇട്ടട്ടെ. നമ്മുടെ AC-ക്ക് ഇടയ്ക്ക് ഒരു ഇത് വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഞങ്ങളൊന്ന് ശ്രദ്ധിച്ചായിരുന്നു. AC-ന്റെ ബ്ലോവർ ഫാൻ ഇടയ്ക്ക് നിന്നു പോകും. എന്നിട്ട് ഏതെങ്കിലും കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ തന്നെ ഓണാവും. ആ ഓണാകുന്ന സമയത്ത് ഈ എയർ വെന്റുകളുണ്ടല്ലോ, ആ വെന്റിൽ കൂടി ഇങ്ങോട്ട് പൊടി ഇങ്ങോട്ട് വരും. എനിക്ക് തോന്നുന്നു ഇനി പുറത്തുനിന്ന് വലിക്കുന്ന സെറ്റപ്പ് ആണോ ഇരിക്കുന്നതെന്നൊരു സംശയം. നമുക്ക് ഇനി പുറത്തുനിന്നും അകത്തുനിന്നും ആക്കാനുള്ള നോബില്ല കേട്ടോ. അത് നമ്മൾ മേടിക്കുമ്പോഴേ ഇല്ല. അപ്പൊ അത് നമുക്ക് അടിയിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സൈഡ് ആക്കുമ്പോഴേ ഒന്ന് നോക്കണം. ഒരു പൊടി തന്നെ 1.5 പൊടിയാണ് ഇന്ന് വന്നത്. മുഖം മൊത്തം പൊടിയിൽ കുളിച്ചു. ഈ പുറത്തുനിന്ന് വലിക്കുന്ന പൊടിയാന്ന് തോന്നുന്നു. നല്ല പൊടി ഉണ്ടല്ലോ. ശരിക്കും ഇത് അങ്ങനെ AC അങ്ങനെയല്ല വെക്കണ്ടത്. നമ്മൾ ഉള്ളിലുള്ള ഇത് തന്നെ തണുപ്പിക്കുകയാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. പുറത്തുനിന്നുള്ളത് വലിക്കുമ്പോഴേ തണുപ്പും കുറയും. ഇനിയിപ്പോ നമ്മുടെ എയർ ഫിൽട്ടർ, വണ്ടീന്റെ AC-ന്റെ ഫിൽട്ടറേ അല്ല, അടിച്ചു പോല. അതൊരു ചെറിയ സാധനം. അത് നമ്മൾ പോരാൻ നേരത്തെ ഒന്ന് ക്ലീൻ ചെയ്തതല്ലേ. ചിലപ്പോ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് നമ്മൾ കുറെ പൊടിയുള്ളടത്ത് കൂടിയൊക്കെ പോകുന്നു. അതിൽ പൊടി കയറി അടഞ്ഞിട്ടുണ്ടാവും. അതാന്ന് എനിക്ക് തോന്നുന്നത്. പോയി നോക്കാം. ഇതൊക്കെ എന്താല്ലേ വണ്ടി? ചില വണ്ടികൾക്ക് ടയർ മാത്രമേ ഉള്ളൂ, പേരിന് ജാതി ടയർ. കട കണ്ടപ്പോ മെല്ലെ കയറിയതാണ്. ഇവിടെ ഇവരുടെ ഭാഷയിലാണ് മൊത്തം എഴുതി വെച്ചത്. ഗുജറാത്തി ഭാഷയാണ്. അതുകൊണ്ട് നമുക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കാണുന്നില്ലെന്ന് തോന്നുന്നു, വെയില. ഇങ്ങനെ നോക്കാം. ഓക്കെ, അപ്പൊ ഞങ്ങൾ 2 ചായയും 2 മസാല ദോശയും പറഞ്ഞു. അധികം ഇവരോടൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല, കാരണം സംസാരിച്ചാൽ നമുക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നമ്മള് ചായ മസാല ദോശ നിങ്ങളെ കാണിച്ചിട്ട് വലിയ കാര്യമില്ല. നിങ്ങൾ കഴിച്ചു കാണാട്ടോ. ദോശ വന്നു കേട്ടോ. ഇവിടെ വെട്ടി കീറി കണ്ടിച്ചിട്ടിട്ടൊക്കെയാ തരുന്നത്. സാമ്പാറും ചമ്മന്തി ഉണ്ട്. കണ്ടില്ലേ? ഉള്ളിൽ വേറെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. അത് വേറെ എന്തോ ഒരു മസാല ദോശയാണ്. ഞങ്ങൾ പറഞ്ഞ സാധാ മസാല ദോശയാണ്. ഇനി ഇവര് വില കൂടിയ വല്ല മസാല ദോശയാണ് തന്നേന്നുള്ളത് കണ്ടറിയണം. കഴിച്ചിട്ടൊക്കെ സാധാ ടേസ്റ്റ് തന്നെയാണോടി? ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലേ? ആണോ? എന്നാ വേഗം കഴിക്കാം നമുക്ക്. ഇത്രയും ദിവസം ഞങ്ങൾ കഴിച്ച ദോശയിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആണ് കേട്ടോ. ഇതിനുള്ളിൽ ഫുള്ള് മസാലയാണ്. അതും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മസാല കേട്ടോ. കുത്തുന്ന മസാല അങ്ങനെ ഒന്നല്ല. സാമ്പാറിന് മധുരമാണ്. പക്ഷെ ഇതിനുള്ളിൽ ചിക്കൻ മസാലേന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആട്ടോ. അടിപൊളിയാണ്. സമ്മന്തി ഒക്കെ സൂപ്പർ. ഏട്ടാ അപ്പോഴേ പറഞ്ഞു കേട്ടോ, ഇത് മസാല ദോശയല്ല. മസാല ദോശ എന്ന് പറയും, പക്ഷെ അവരുടെ വേറെന്തോ ടൈപ്പ് മസാല ദോശയാണെന്ന്. ഇതിന്റെ ബില്ല് കണ്ടപ്പോ ഞങ്ങൾ ഞെട്ടി. ഒരു മസാല ദോശക്ക് 140 രൂപ. കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. 2 മസാല ദോശയും 2 ചായയും കുടിച്ചപ്പോൾ 320 രൂപ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു ചേട്ടൻ പറഞ്ഞു കേട്ടോ, റെഡ് ബുള്ള് മേടിച്ചു കുടിച്ചാൽ റെഡ് ബുള്ള് ക്ഷീണം മാറുന്നു. അപ്പൊ ഞങ്ങള് എന്നെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു, കളിയാക്കിയതുപോലെ തോന്നി. ആൻസിനെ കണ്ടിട്ടാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു റെഡ് ബുള്ള് വാങ്ങിട്ടോ. നമുക്ക് എന്തായാലും വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, പിന്നെ ഞാൻ ഇതുവരെ കൊച്ചിനെ മാറി നിന്നിട്ടില്ല. അപ്പൊ അതിന്റേതായ ഒരു ഫീലിങ്സ് ഒക്കെ ആയിരുന്നു ആദ്യം. പിന്നെ അവളവിടെ ഹാപ്പിയാന്ന് പറഞ്ഞപ്പോ നമുക്കും കുഴപ്പമില്ല. അങ്ങനെ റെഡിയായിട്ടോ. ആദ്യം എന്നൊക്കെ പറയുമ്പോ കൊച്ചിനെ വിട്ടിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത്. അവളില്ലാണ്ട് എവിടെയും പോയിട്ടും ഇല്ല. അങ്ങനെ അതിന്റേതായ ഒരു സങ്കടങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ റെഡിയായി. അവള് ഹാപ്പിയാണ് അവിടെ. അപ്പൊ നമ്മള് ഹാപ്പി ആയിട്ടിരിക്കണല്ലോ. നിന്റെ ഫോൺ കുത്തിയിട്ടേ റൂട്ട് കാണിക്കുന്നത്. ഞങ്ങൾ ഇവിടെ വന്നപ്പോഴേ ഇവിടെ അടുത്തൊരു സൂ ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ അറിയില്ല, ഈ മൃഗങ്ങളെ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മള് അടുത്ത ആ സൂവിലേക്കാ പോലെ.
സൂറത്ത് തന്നെയാണ് സൂ കേട്ടോ. ഇനി നമുക്കൊരു 15 കിലോമീറ്ററും കൂടി നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. സൂവിന്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങള് പോവാം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇരുന്ന് വേഗം എന്ത് AC ഒന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല. ചൂട് എന്ന് പറഞ്ഞാൽ ഇമാതിരി ചൂടാണ്, വെയില് എന്ന് പറഞ്ഞാൽ അമ്മാതിരി വെയിലും. പോവാം. പോയേക്കാം. ഞാനെപ്പോഴും റെഡിയാ. പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് ചെറിയതായിട്ടൊന്ന് പേടിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങളൊന്ന് വണ്ടി സൈഡാക്കി. അതായത് വീട്ടിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോൾ പറയുന്നത് ഇന്ന് ഞായറാഴ്ചയാണ്. ശരിക്കും നമ്മളിങ്ങനെ പോകുന്നതുകൊണ്ട് ദിവസം കറക്റ്റ് അറിയാൻ പറ്റുന്നില്ലേ. ഇന്ന് 1-ാം തീയതി ഒക്ടോബർ 1-ാം തീയതി കേട്ടോ. അപ്പൊ ഒക്ടോബർ 1-ാം തീയതിയാണ്. അപ്പൊ ഞങ്ങൾക്കൊരു പേടി, ഇനി നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സൂ തുറന്നിട്ടുണ്ടോ ഇല്ലയോ അത്. അപ്പൊ ഞങ്ങൾ ഒന്ന് നിർത്തി കൺഫേം ചെയ്യായിരുന്നു സൂ തുറന്നോ ഇല്ലയോ. തുറന്നിട്ടുണ്ട്, സംഗതി തുറന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാട്ടോ. അപ്പൊ നമ്മുടെ റെഡ് ബുള്ളി ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുടിക്കാൻ പോണേ ഈ സാധനം. എനർജി ഡ്രിങ്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കഫിനേറ്റഡ് ബീവറേജ് സെർവ്ഡ് ചിൽഡ്. കുടിച്ചു നോക്കാം. നമുക്ക് ആൻസിനെ കൊണ്ട് തന്നെ ആദ്യം ഒന്ന് കുടിപ്പിക്കാട്ടോ. റിവ്യൂ ആണേ. ആഹാ, ഉള്ളിന്ന് നല്ല തണുത്ത സാധനം കേട്ടോ ഞങ്ങൾ മേടിച്ചത്. കുടിച്ചു നോക്ക്. ആൻസി തന്നെ നമുക്ക് റിവ്യൂ പറയുന്നതായിരിക്കും കുടിച്ചിട്ട്. എന്താ ടേസ്റ്റ്? ആൻസിക്ക് ഇഷ്ടപ്പെട്ട് നോട്ടെ. ഇപ്പൊ ഞാൻ നല്ല കുടിച്ചു തീർക്കേണ്ടി വരും അല്ലേ. ചുമമരുന്നിന്റെ ടേസ്റ്റ് ചിലപ്പോ എനിക്കൊന്ന് എനർജി ഡ്രിങ്ക് ആയതുകൊണ്ടായിരിക്കും. എന്തായാലും നമുക്കിത് കുടിച്ച് അതെ മൊത്തം അല്ല അങ്ങനെ തരില്ല. എനിക്ക് പകുതി കാലെങ്കിലും എനിക്ക് തന്നെ കേട്ടോ. എനിക്ക് ഇച്ചിരി എനർജീന്റെ കുറവുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഇത് കുടിച്ചിട്ട് നേരെ നമുക്ക് സൂ കാണാൻ പോട്ടോ. കാരണം റോഡ് കാണിക്കാത്ത എന്താ വെച്ചാൽ ഫുള്ള് ലോറികള്, കാറുകള്, 4 വരി പാത അതേ ഉള്ളൂ. അപ്പൊ നിങ്ങളത് കണ്ടിരിക്കുന്നവർക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോളന്നില്ല. ഞങ്ങൾക്ക് തന്നെ കണ്ട് ബോറടിക്കുന്നത് അതുകൊണ്ടാ ഈ റോഡ് കേട്ടിട്ട്. നമുക്ക് നേരെ പോവാല്ലേ. എനർജി ഡ്രിങ്ക് ഇനി മേടിച്ചു റെഡ് ബുള്ള്. അയ്യോ വേണ്ട, ഇത് നമ്മുടെ സാധാ നമ്മുടെ ചുമമരുന്ന്. പിന്നെ കുറച്ച് എയർ ഇങ്ങനെ കേറി വരുന്നുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. മസാല ദോശ ഒക്കെ കഴിച്ചതിന്റെ അതൊന്ന് സെറ്റ് ആയിക്കോളൂ. ഗ്യാസ് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കോളൂ എനർജി. കഞ്ഞിയും കുടിച്ച് നമുക്ക് അത്രേ ഉള്ളൂ. നമ്മുടെ കഞ്ഞി അടിക്കുന്നതിന്റെ അത്ര എനർജി വേറെ ഒന്നിനും കിട്ടില്ല കേട്ടോ. ഒരു റെഡ് ബുള്ളിനും കിട്ടില്ല അതൊന്നും. എനിക്കൊരു എനർജിയും തോന്നുന്നില്ല. എനിക്ക് എനർജി അല്ല, എനിക്കിങ്ങനെ വാള് വെക്കാൻ തോന്നുക. വാള് വെച്ച് തന്നെ എനർജി വരുമായിരിക്കും. ഒരു വാള് വെച്ചാൽ നമുക്ക് ഭയങ്കര എനർജി ആവും. അയ്യോ, ഫ്രണ്ടോട്ട് ഫുള്ള് തിരക്കാണ്. ഒരു പച്ചക്കറിന്റെ വണ്ടി പോട്ട് കേട്ടോ ഫ്രണ്ടില്. എന്തൊക്കെയോ തക്കാളി, എന്താ നമ്മുടെ പടവലങ്ങ, പാവയ്ക്ക, വഴുതനങ്ങ, അങ്ങനത്തെ വലിയ വണ്ടി നിറച്ച് സാധനങ്ങളും. ഞാൻ ചേട്ടനത് പറയുന്നത് ഒരു സാധനം ഇങ്ങോട്ട് വിടുന്നേ നമുക്കൊരു 5-6 ദിവസത്തേക്ക് തോര വെക്കാണല്ലോ കിട്ടിയത്. ഇന്ത്യൻ ഫ്ലാഗ് ഇവിടെ കേറിയിട്ട് ആദ്യമായിട്ട് കുറച്ച് ഇത്ര എത്തിക്കഴിഞ്ഞിട്ടാണ് ഇന്ത്യൻ ഫ്ലാഗ് ഒക്കെ കാണുന്നത്. ഉള്ളിലേക്കൊന്നും നമ്മൾ കേറാൻ പറ്റില്ലല്ലോ. അവിടെ ഒരു പോക്കോളിന്ന് പോകാൻ പോണ അതെന്തോ ഫാക്ടറിയാണ്. ഫാക്ടറി ഇവിടെയൊക്കെ ഫുള്ളാണ്. അവിടെ പോകുന്നു. ഫാക്ടറികൾ ഇവിടെ കൂടുതൽ എന്താ പറയാ, മില്ലുണ്ട് ഭയങ്കരമായിട്ട്. തുണിമില്ല. സൂറത്ത് എന്ന് പറയുന്നത് തന്നെ തുണികളുടെ ഏരിയയാണ്. സൂറത്ത്, ജയ്പൂര് അതൊക്കെ. നമ്മള് മില്ലിലൊന്നും കേറുന്നില്ല കേട്ടോ. മില്ലിൽ കൂടെ ഒന്നും കേറാൻ നമുക്ക് പറ്റില്ലായിരിക്കും. അതിനെല്ലാം എൻട്രി ഒന്നും വേണ്ട. നമ്മള് സാധനങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ കയറാൻ പറ്റും. ഇതിലിപ്പോ സാധനങ്ങൾ മേടിക്കാനുള്ള എമൗണ്ട് ഒന്നും ഇല്ല. അതെ, ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോണെങ്കിൽ നിങ്ങൾ കനിയണം. നിങ്ങളെല്ലാരും കൂടി നന്നായിട്ടൊന്ന് കനിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ പോകും. ഇല്ലേ ഞങ്ങൾ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കി കിടക്കും. ചേട്ടന്മാരെ മര്യാദ കണ്ടില്ലേ? ഇതൊരു ഹോട്ടലാട്ടോ. ഹോട്ടലിന് മുമ്പിൽ കണ്ടില്ലേ ലോറി കിടക്കുന്നത്? ഹോട്ടലല്ല, ഈ സാധനം എന്തായിരിക്കും? അതെന്താന്ന് നമുക്ക് കുറച്ച് അടുത്ത് പോയി കാണാം. എത്ര ടയർ ഉണ്ട് അതിന്? ഇതിന്റെ ടയറൊക്കെ എണ്ണണെങ്കിൽ കുറച്ച് സമയം എടുക്കും. ചുമ്മാ എണ്ണ കണക്ക് പിടിക്കാലോ. വേണ്ട, കുറച്ച് അധികം ഉണ്ട്. 1-2 അല്ലല്ലോ. പക്ഷെ ഫ്രണ്ടിൽ കാണുന്ന ചെറിയൊരു ടിപ്പർ പോലത്തെ വണ്ടി ഉണ്ടോ? ഇത് കണ്ടോ? ഈ വണ്ടി കണ്ടോ? ഇതാണ് വലിച്ചോണ്ട് പോണേ. വലിയ ടയറും ഇവിടെ കുഞ്ഞു കുഞ്ഞു ടയറുമാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16 എണ്ണം ഈ സൈഡില്. അപ്പൊ അതേപോലെ 16 എണ്ണം ആ സൈഡിൽ. ഫ്രണ്ടിൽ ഒരെണ്ണം കിടപ്പുണ്ടേ. ഇത് സംഭവം അടിപൊളി കേട്ടോ. അത് കണ്ടോ? തുണി കൊണ്ടുവന്നുണ്ടോ?
തുണി കൊണ്ടുപോകുന്ന വണ്ടി ഇവിടെ കടയിലൊക്കെ ഇങ്ങനെ ഭയങ്കര സെറ്റപ്പ് ആയിട്ട് അടുക്കി പറക്കി വെക്കാനുള്ള സാധനം ഇവര് ചുമ്മാ പാണ്ടക്കെട്ട് പോലെ കെട്ടിക്കെട്ടിയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഇത് പക്ഷെ അല്ല, ആ വണ്ടി എവിടത്തെയാന്നുണ്ടോ? അത് നാഗാലാൻഡ് വണ്ടിയാ, നാഗാലാൻഡ്. അതല്ല, ഓരോ നമ്മുടെ ഓരോ ഡ്രസ്സിന്റെ ഒക്കെ സൈഡിൽ നമ്മൾ മെറ്റീരിയൽ തുണിയൊക്കെ മുറിക്കുമ്പോൾ സൈഡിലൊക്കെ ഓരോ ഡാമേജുകളൊക്കെ അത് ഇതാണ് സംഭവം. അതേപോലെ എവിടെയെങ്കിലും കുത്തി കീറുന്നത് അങ്ങനെ എന്തെങ്കിലും ഇതാ പോകുന്നു. ഇതാ സൈക്കിളുകാര് ഫുള്ളൊരു ഓറഞ്ച് മയ കേട്ടോ അവർക്ക്. ഇത്രയും നാള് നമ്മള് പശു നടക്കുന്നുണ്ടേ. ഇതാണ് നമ്മുടെ ചെമ്പരിയാട് നടന്നു പോകുന്നുണ്ടോ, എന്തോ ഒരു എണ്ണ വന്നിട്ടുണ്ടോ. അത് റോഡിലോട്ട് നടന്ന് വരുവാണേ. എങ്ങോട്ടാ മക്കളെ കേറി വരുന്നേ? ഇവിടെ ഒരു ചേട്ടൻ ഉണ്ടാൻസി. ഇതിന്റെ മൊയിലാളി ഉണ്ടോ? അപ്പൊ മൊയിലാളിക്ക് ഇത്രയും സാധനമോ? മുതലാളി പോയി പിടിക്കുക, ലോറി കയറ്റും അതിന്റെ മേളിൽ കൂടെ. പാവങ്ങള് അവിടെ നിന്ന് റോഡിലോട്ട് ഇറങ്ങും കേട്ടോ. എനിക്ക് തോന്നുന്നേ വല്ലോ തുണി ഉണ്ടാക്കാനോ. പക്ഷെ ഇവിടെ ഈ നാട്ടിൽ കൊറേ കണ്ടു ഇപ്പൊ ഇങ്ങനെ ഒരു കൂട്ടായിട്ട്. പക്ഷെ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു ഭാഗത്തിൽ ഇപ്പഴാണ് കിട്ടിയത്. നിങ്ങളെ ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ കൊറേ നടന്നു പോകുന്നൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നേ. ഈ പോണ വഴിക്കാ, നമ്മളാ സൂയിലേക്ക് പോണ വഴിയാട്ടോ ഇത്. അപ്പൊ ഞാനൊന്ന് വല്ലാത്തൊരു മൂത്രശങ്ക, അപ്പൊ ഒന്ന് മൂത്രം വയ്ക്കാൻ വേണ്ടി നിർത്തി. അപ്പൊ ആ കൂടത്തിൽ നമ്മുടെ വണ്ടീന്റെ ക്യാബിൻ ഫിൽറ്റർ ഒന്ന് നോക്കി, അതിൽ പൊടിയൊന്നുമില്ല കേട്ടോ. അപ്പൊ അപ്പുറത്തെ ഇത് പുറത്തുനിന്നായിരുന്നു കാറ്റ് വലിച്ചോണ്ടിരുന്നു ഇത്രയും ദിവസേ. അപ്പൊ അതൊന്ന് അകത്തേക്കാക്കി, അത് അതിന്റെ നോബ് പോയോണ്ട് അടിയിൽ നിന്ന് വേണം അത് ചെയ്യാൻ. അതും ചെയ്തു. അപ്പൊ പെട്ടെന്ന് ഒരു ബൈക്കുകാർ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ നിർത്തിയേ. ഞങ്ങൾ അപ്പൊ സംഗതി അത് എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് വേണം. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കുമ്പോ പുള്ളി പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ വിചാരിച്ചു വരട്ടെ, എന്റെ കയ്യിൽ സ്കൂട്ടർ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ കയ്യെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി അടുത്ത് വന്നു, എവിടുന്ന് വരുന്നു, എങ്ങോട്ടാണ് പോകുന്നത്, നേപ്പാളിൽ നിന്ന് കണ്ടപ്പോ അവര് പെട്ടെന്ന് നിർത്തിയതാണ്. കേരള ടു നേപ്പാളിൽ നിന്ന് കണ്ടപ്പോ. അപ്പൊ ചോദിച്ചാൽ എവിടുന്ന് കേരളത്തിൽ നിന്നാണോ അതെ നേപ്പാളിലേക്കാണോ അതെ, കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവസാനം പോവാൻ നേരത്ത് ഷെയ്ക്കാൻഡി കൂടി തന്നിട്ട് പുള്ളി പോയി. ഞെട്ടി. കാര്യം നമുക്കറിയില്ല, നമുക്ക് ഓരോരുത്തർ പറയുന്നതല്ലാണ്ട് നമുക്ക് പോയി ശീലമില്ല. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു. പക്ഷെ അവരവരുടെ പാട്ടിന് പോയി. ഇവിടെ സൂ ഉണ്ട്, നല്ല സൂ ആണെന്നൊക്കെ അവര് പറഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞിങ്ങനെ രാജസ്ഥാൻ പോകണം, അവിടുന്ന് UP പോയിട്ട് നേപ്പാൾ പോകണമെന്നൊക്കെ പറഞ്ഞു. അവര് ഹാപ്പി, നമ്മള് ഹാപ്പി. ബൈക്കിൽ പോകുന്ന ചേട്ടന്മാരാണ്. ഞങ്ങളിതാ സർത്താന നാച്ചുറൽ പാർക്കിന്റെ മുമ്പിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഫീസ് 50 രൂപയാണ് വരുന്നത്. റോഡിന്റെ സൈഡിൽ തന്നെ നിർത്തിയേക്കുന്നത്, ഉള്ളിൽ കയറ്റാൻ സമ്മതിക്കില്ല. 50 രൂപ. അതെ, നമ്മുടെ നാട്ടിലും ഇത് ചെയ്യാവുന്ന കേസേ ഉള്ളൂ കേട്ടോ. കാരണം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ മുമ്പിലൊക്കെ ഉള്ള ആരെങ്കിലും ഒക്കെ ഒരു ബില്ലുമായിട്ട് നിന്നാൽ മതി, നമുക്ക് പൈസ ഉണ്ടാക്കാവുന്ന കേസേ ഉള്ളൂ. പല സ്ഥലത്തും അവരുടെ തന്നെ ആൾക്കാരായിരിക്കും ചിലപ്പോ നിൽക്കുന്നുണ്ടാവും. ചില സ്ഥലങ്ങളിൽ നമുക്ക് അങ്ങനല്ല. നമ്മൾ ആ ബീച്ചിന്റെ ഒക്കെ അവിടെ ചെന്നപ്പോ ഒരു സ്ഥലത്ത് 100 രൂപ മേടിച്ചില്ല. കലമുട്ടി ബീച്ചാന്ന് തോന്നുന്നു, 100 രൂപ മേടിച്ചു. അതൊക്കെ എനിക്ക് തോന്നുന്നത് അല്ലാണ്ടുള്ള ആൾക്കാർ. ഇതും കുഴപ്പമില്ല, 50 രൂപയല്ലേ ഉള്ളൂ. വണ്ടി സേഫ്റ്റി ഒന്നുമില്ല. അല്ല, ഇതില് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഇവിടെ നിർത്തിയിട്ട് പോകണത്. തിരിച്ചൊരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഞങ്ങളുടെ സ്വന്തം റിസ്കിൽ ഞങ്ങൾക്ക് പൈസ കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പോരുന്നു. എടി മോളെ, നമുക്ക് എന്തായാലും നേരെ പാർക്കിന്റെ ഉള്ളിലേക്ക് പോകട്ടോ. പാർക്കിന്ന് സൂ എന്നൊക്കെയാണ് പറയാ. ചേട്ടാ അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി കേട്ടോ ടിക്കറ്റ് എടുക്കാൻ. ഞാൻ ഇതിന്റെ സൈഡിലായിട്ട് ഞാൻ നിൽക്കുക. രണ്ടുപേര് പോയി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. 30 രൂപയാണോ എന്ന് തോന്നുന്നു. 30 രൂപ 20 രൂപ അങ്ങനെ എന്തോ ആണ്. ചേട്ടാ വന്നിട്ട് നമുക്ക് ചോദിക്കാട്ടോ. ടിക്കറ്റ് എടുത്ത് പോന്നേ. എത്ര രൂപയാ? 30 രൂപ കേട്ടോ. ഒരു കാര്യമുണ്ട്, ഒരാൾക്കാട്ടോ 30. ഒരാൾക്ക് ഒരാൾക്ക് 30, 60 രൂപ. എടുക്കൂല. വെറൈറ്റി കാർ കണ്ടോ? നമ്മുടെ അവിടെ ഉള്ള കാർ തന്നെയാ. ഇതിന്റെ ഒരു ഓണർ ഉണ്ടാവണല്ലോ. തന്നെയാണല്ലോ ഓടുന്നത്. തന്നെയല്ല, അവിടെ പുള്ളി നിൽക്കുന്നുണ്ടോ? ഓക്കെ. അപ്പൊ നമുക്ക് സൂലോട്ട് കേറാട്ടോ. അങ്ങനെ ഞങ്ങള് സൂറത്തിലെ സൂവിന്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. സൂറത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു നാഷണൽ പാർക്കും കൂടിയാണ്. അപ്പൊ ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കൂടി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ? ഇത് വാത്തയാന്ന് തോന്നുന്നല്ലേ? അതെ, ഇത് ഇതിന്റെ അകത്ത് നിറച്ചുണ്ട് കേട്ടോ. അവിടെയൊക്കെ നോക്കിയേ, ഫുള്ള് മാത്തയാ. ഇതിൽ കൂടി ഇറങ്ങി വരുമോ? കൊത്തുവോ? ഇത് അടിപൊളിയല്ലേ? ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സാധനം തന്നെയാ. അത് തന്നെയാ ഇത്. അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടേ.
നമുക്ക് അപ്പുറത്തേക്ക് പോവാം. നമുക്ക് എന്താ അറിയോ, നമുക്ക് കാണേണ്ട സാധനങ്ങളൊക്കെ അപ്പുറത്താണ്. ഇതൊക്കെ വാത്തയൊക്കെ അല്ല, വാത്തയൊക്കെ നമ്മൾ കാണാത്തവരും ഉണ്ടല്ലോ. നമ്മളിത് വീട്ടിലുണ്ടായിരുന്നോണ്ട് നമ്മൾ അറിയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത് പക്ഷെ നല്ലൊരു സെറ്റപ്പ് ഇവർക്ക് വേണ്ടി ചെയ്തു വെച്ചിരുന്നത്. അവിടെ ഒരു ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ വെള്ളത്തിൽ അത് വെയിലടിക്കുന്നതല്ല കേട്ടോ, വാത്തയാണേ. ഇവരുടെ നാട്ടിൽ എന്തായിരിക്കും ഇതിന് പേര് പറയാ? എന്ത് എന്ത് സാധനാന്നല്ലേ? അങ്ങനെയൊന്നും കാണുന്നില്ല. അവിടെയും വാത്ത തന്നെയാന്ന് തോന്നുന്നു. ആ പക്ഷെ അത് തന്നെയാണോ എഴുതിയെന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. ആണോ? ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, ഒക്കെ അപ്പുറത്താണ്. എവിടെ? അത് വേറെ. ഇത് ഈ മരത്തിന്റെ പേരായിരിക്കും കൂടി. ജാവ പ്ലം. ഇത് പ്ലം മരം കേട്ടോ, ജാവ പ്ലം ആണിത്. മരം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല. ഇത് വേറൊരു മരമാണേ, ഇതല്ല, ഇതാണ് ഇതിന്റെ അല്ല. പക്ഷെ ഇവിടെ നല്ല വൃത്തികേടായിട്ട് കിടക്കണോ നോക്കിയേ. ദേ ആ മരത്തിൽ ഇഷ്ടംപോലെ അണ്ണാനുണ്ട് കേട്ടോ. ആ മരം ഇല്ലേ, ആ മരത്തിൽ അണ്ണാനുണ്ട് ഇഷ്ടംപോലെ. അവിടെ ഉണ്ട്. ഓ നമുക്കെന്തായാലും ഫ്രണ്ടിലേക്ക് അങ്ങനെ നടക്കാട്ടോ, എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കില്ല. നല്ലൊരു ഇത്രയും വലിയ സൂറത്ത് എന്ന് പറയുന്നത് വലിയൊരു ടൗൺ ആണ്. ആ ടൗണിന്റെ ഉള്ളില് അതെന്ന് പറയുമ്പോ അങ്ങ് ഫോറസ്റ്റിന്റെ ഉള്ളിലാണ്. ഇത് പക്ഷേ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ടൗണിന്റെ ആൾക്കാരും ഉണ്ട്. ഇതൊരു ടൗണിന്റെ ഉള്ളിലായതുകൊണ്ട് നല്ല പോയിക്കേ, അങ്ങോട്ടൊക്കെ പോയിക്കേ, ഫുള്ള് ഫോറസ്റ്റ് പോലെ തന്നെ കിടക്കുന്നത്. ഒരു കാം കീപ്പ് ആൻഡ് സൈലൻസ് ആയ ഏരിയ കേട്ടോ. ആ കൊച്ചോട്ടം നോക്ക്. ഈ ഒരു സൈഡ് ഫുള്ള് ഇല്ല കേട്ടോ, ചെറിയ ഇല്ലികൾ. ഇവിടെ നമ്മുടെ യൂക്കാലി മരം ഉണ്ടേ, യൂക്കാലിൻ്റെ വകുപ്പത്തിൽപ്പെടുന്നൊരു മരം. മയില് കയറിയെന്ന് വെച്ച് കേൾക്കുന്നുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ. മയിലുണ്ടാവും അല്ലേ? ഭാഗ്യം. മയിലില്ലാത്ത സൂ ഇല്ലെന്നുള്ള. അതിലിതിൽ ഓടി നടക്കുന്നുണ്ട്. അത് ഇവരെ ആയിരിക്കില്ല, ചുമ്മാ അങ്ങ് വന്നായിരിക്കും. എന്തായാലും നമുക്ക് മുമ്പോട്ട് പോവാട്ടോ. മറ്റേ ഇതുപോലെ തന്നെ നടക്കാൻ കുറേ ഉണ്ടേ. ഒരു കൊച്ചു വൈകി. ആഹാ, ഇതിൻ്റെ അതിൻ്റെ ഉള്ളിൽ കൂടി ഒരു കൊക്ക് പോകുന്നത്. കൊക്ക് കൊച്ചുമെല്ലെ ഞങ്ങളുടെ കൂടെ വരാനുള്ള പരിപാടിയാണേ. ഇവിടെ നോക്കിയേ, കൊച്ചു കൊക്കിനെ നോക്കുക. കൊച്ചിനൊരു നാണം. ഇത് കൊക്കിൻ്റെ ഏരിയ കേട്ടോ. ഒരു കാലം പാസില്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ സ്റ്റൈലാണോ നമുക്കറിയില്ലല്ലോ. അതെ, നമുക്കിനി അപ്പുറത്തേക്ക് പോയി നോക്കട്ടെ എന്താ മൃഗമുള്ളതെന്ന്. അത് മൃഗമല്ല കേട്ടോ, കൊച്ചാണേ. നോക്കിയടി ആൻസി, അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ കളഞ്ഞോണ്ടിരിക്കുകയാണ്. ഇവിടെ കയറുമെന്ന് കാണാൻ തോന്നുന്നല്ലേ. ഇതേ കാക്ക. അതെനിക്ക് തോന്നുന്നു മീനുകളായിരിക്കില്ല, നിങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുത്തേക്കുന്നതായിരിക്കും. ഇത് കാക്കയല്ലേ? അവിടെ ഒരു സാധനം ഉണ്ട്, വാ അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ ഇവിടെ നിന്ന് കണ്ടിട്ട് കാക്കേനെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പം ഞങ്ങൾ കാക്കേനെ കൂട്ടിലെടുത്ത് വളർത്തേ. അത് അത്ഭുതമാണല്ലോ അത് ഞങ്ങൾ വിചാരിച്ചത്. സംഗതി കാക്കേനെ അല്ല വളർത്തുന്നത്. ഇവിടെ സാധനത്തെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ പക്ഷെ കാക്ക തൂറി നാറ്റിച്ച് വെച്ചേക്ക്. ഇത് കണ്ടോ, ഗ്ലാസ്സൊക്കെ നോക്കി ഒട്ടും ക്ലീൻ അല്ല. ഇവിടെ ഒന്നല്ല സാധനം അവിടെയാ. ആൻസി, അതിന്റെ പേരെന്താ? നിനക്കറിയില്ല? എനിക്കും അറിയില്ല. എന്താ സാധനം നോക്കി നോക്കാം നമുക്ക്. ആദ്യം സാധനത്തെ ഒന്ന് കാണട്ടെ. ഇവിടെ നിന്ന് കാണാം. എവിടെ? അവിടെ വെയിലല്ലേ എടി. ഈ സ്റ്റെപ്പൊക്കെ കയറി നിൽക്കാം അല്ലേ? എന്താണ് സാധനം? ഇതാണ് സാധനം. എന്ത് സാധനം? നീർനായാണോ ഇത്? മീനിനെ എടുത്തോണ്ടാണല്ലോ പോണേ. ഇവിടെ മീനെ എടുത്ത് എറിയണണ്ട. അത് ഒരു ഫാമിലിയാന്ന് തോന്നുന്നു. നല്ലൊരു മീനെയാണല്ലോ എടുത്തോണ്ട് അവിടെ ഉണ്ട്. നമ്മൾ കണ്ടില്ലല്ലോ. ഈ സാധനം എന്താ? ഇതെന്തോ കൊക്കാന്ന് തോന്നുന്നേ. ആ ബേക്കി വരുന്ന സാധനം എന്താ? കാടയാണോ? കാടയല്ലല്ലേ, വേറെന്തോ സാധനം. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പുറത്ത് കുറേ കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. മുണ്ടെടുത്ത കുരങ്ങനോ? മുണ്ട് പോലെയൊക്കെ. അല്ല, ഇതും വെള്ളത്തിലുള്ള എന്തോ അടി. ആൻസിയേ, എനിക്ക് തോന്നുന്നു വെള്ളത്തിൽ ഈ വെള്ളം ഭയങ്കര അലമ്പാണല്ലോ. അവിടെ അല്ലേ, അങ്ങ് അവിടെ കുരങ്ങന്മാരിരിക്കുന്നുണ്ട്. അതിനായിരിക്കും ഈ വെള്ളം ഇട്ടേക്കുന്നത്. അവർക്ക് ചാടി കിടന്നൂടെ? വാ നമുക്ക് അടുത്ത വെറൈറ്റി സംഭവം കാണാൻ പോവാം അല്ലേ. ഇതെന്താ? ബോവ് സ്റ്റേഷൻ. എന്താ സംഭവം എന്ന് നമുക്ക് മനസ്സിലായില്ലേ. ഇതല്ലേ ഇതിൻ്റെ പേര് ചോദിച്ചങ്ങനെ. സ്മൂത്ത് ഇന്ത്യൻ ഒട്ടർ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. നടക്കേണ്ട വഴി ഇങ്ങോട്ട് ആണോടി ആൻസി?
പക്ഷെ അവിടെ എന്തൊക്കെയോ കാണുന്നുണ്ടല്ലോ. അങ്ങോട്ട് പോകാൻ പറ്റില്ല തോന്നുന്നു. എന്താ ഇവിടെ പക്ഷെ അടച്ചിട്ടില്ല, നമുക്കൊന്ന് നടന്നിട്ട് വരാം. ദേ അണ്ണേ, അണ്ണാനോട് അണ്ണേ. ഇവിടെയൊക്കെ കിളി തോറി നാറ്റി വെച്ചേക്കുന്നത്. ഇനി വണ്ടി കയറുന്നതിന് മുമ്പ് കുളിക്കേണ്ടി വരുമെന്നുള്ള. ഇതേ ഒരു കൊക്ക് നിൽക്കണ്. മേളിലൊക്കെ കാക്കകളാണ് തൂറും. ഇതേ അണ്ണേ. അല്ല ഇതിലെ ആരും വരുന്നില്ലല്ലോ. നമുക്കപ്പോൾ അതിൽ തന്നെ പോവാം. എല്ലാരും നടക്കുന്ന അതിലല്ലേ. ഓടിക്കോ, കാക്ക തോറും. ആൽസി ഓടുവാളെ. വണ്ടിയിൽ ആയിട്ട് ഞങ്ങൾ ലാസ്റ്റ് വണ്ടി സർവീസ് ചെയ്തെടുക്കുക അയാളെ. വഴി ഇങ്ങോട്ട് ഇട്ടേക്കുന്ന കണ്ണൂടാ. ലെപ്പേഡ് ഉണ്ടെന്ന് എഴുതിയിരിക്കുന്നു. ലെപ്പേഡ് പുള്ളി നമ്മൾ അന്ന് കണ്ടില്ലേ, ആ മറ്റേ സൂല് കണ്ടില്ലേ ആ സാധനം. അയ്യോ അതിൽ തുറന്നാണല്ലോ കിടക്കുന്നത്. അത് വേറെ എന്താണല്ലേ, ചെന്നായിയാണോ കുറുക്കനാണോ? അതെ അവിടെ നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ലേ. കാരണം നമുക്ക് സൂമിങ് ഇല്ലാത്തതുകൊണ്ടേ ഇതേ നിൽക്കുന്നു. എല്ലാവരും വിളിക്കുന്നുണ്ട്. പുള്ളി പക്ഷെ ഭയങ്കര ഡിമാൻഡ് ഇട്ട് നിൽക്കുവാണേ. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. പുള്ളിക്ക് പേരറിയാണെങ്കിൽ നമുക്ക് വിളിക്കാം. അതെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതുണ്ടോ, അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. രണ്ടെണ്ണം അവിടെ വലിയതുണ്ട്. അടിപൊളി. ഇതെന്താ ഇവിടെ ഒരു അടപ്പൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്? കൂടോ അങ്ങനെ എന്തോ ആണ്. ചിലപ്പോൾ രാത്രി ആകുമ്പോൾ കയറ്റി ഇരുത്തുമായിരിക്കും അതിൻ്റെ അത്. ഇത് നടക്കണുണ്ടോ? ഹൈനേനെ നമ്മൾ അപ്പുറത്തും കണ്ടല്ലേ. ഇതാ ഫോട്ടോ കാണിച്ചേക്കുന്നു. ജാക്കൽ കാനിസ് ജാക്കൽ. ഇതാ ഇങ്ങടെ കൂടാന്ന് തോന്നുന്നത്. നമുക്കിനി അപ്പുറത്തൊരു കൊക്കിൻ്റെ ഒരു വേറെ സാധനം കാണുന്നത്, വലിയ തൂവലൊക്കെ ആയിട്ട്. എന്താ സാധനം? നോക്കി ഈ മരത്തേന്ന് വേര് തൂങ്ങി കിടക്കണം. റോസി ഫെലീഷ്യ. കൊക്കിൻ്റെ വലുതാന്ന് തോന്നുന്നേ. അല്ലെങ്കിലേ ഒരു ദിവസം കൊണ്ട് ഇവിടെ പരിപാടി ദൈവം കുളിസീൻ അവിടെ നടക്കുന്നു. എന്താ ആൻസി കുളിസീന്ന് ഇങ്ങനെ നോക്കിക്കണേ? അതൊരു ജീവിയല്ലേ, നമ്മളെ പോലെ ഒരു ജീവിയല്ലേ ഇത് അല്ലേ? അത് കുളിക്കുന്ന അങ്ങ് നോക്കി നിൽക്കുകയാണ്. വാത്യൊന്നുമല്ല, ഇത് അരയന്നാന്ന് തോന്നുന്നു. വലിയ അരയന്നം. ഇതേ പോണുണ്ടോ? അമ്പ പുള്ളി തലയൊക്കെ തിരിക്കുന്നത് എന്ത് മെല്ലാന്ന് നോക്കിയേ. അത് പൊളിച്ചു കേട്ടോ. റെഡ് കളറ് നല്ല രസമുണ്ട് കേട്ടോ. തുഴഞ്ഞു പോണൊക്കെ. വെള്ളം കാണുമ്പോൾ എനിക്കും കുളിക്കാൻ തോന്നുന്നു കേട്ടോ. അല്ല, ആ ഇരിക്കുന്നതിന് കളർ വ്യത്യാസമുണ്ട്. അവരൊരു ഫാമിലി, ഇതൊരു വേറൊരു ഫാമിലി. ഈ സാധനം നമ്മളെ കാണിക്കാൻ വേണ്ടിയാട്ടോ നമ്മുടെ സൈഡിൽ കൂടി വരുന്നേ. മതി മക്കളെ, ഞങ്ങൾ പോവാ. ഞങ്ങൾക്ക് ഇനി കാണാൻ ഒത്തിരി ഉണ്ട്. അവിടെ എന്തോ ഉണ്ടല്ലോ. ഇത് നമ്മുടെ കരിങ്കോഴി. കരിങ്കോഴി അല്ലല്ലേ? മറ്റേ പക്ഷെ പുള്ളി നിക്കുന്ന എങ്ങനെയാന്നുണ്ടോ? ഒറ്റ കാലയിലാ നിക്കണേ. കൊക്കും. അതിന്റെ പേരും നമുക്ക് വായിച്ചു നോക്കാം. ബ്ലാക്ക് സ്വാൻ, SWAN. പേരൊക്കെ അങ്ങനെ തന്നെയാണോ പറയാന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. നമുക്ക് അതിൽ ഐഡിയ ഇല്ലേ. ഇവിടെ കുടിവെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കുടിവെള്ളം കുടിക്കണോ? മുഖമൊന്ന് കഴുകാം. ഇതിൻ്റെ അകത്ത് എന്തോ കാര്യമായിട്ടുണ്ട്, പക്ഷെ വെള്ളമൊന്നുമില്ല. ഇത് അടച്ചു പോയ കൂടാണോന്ന്. അമ്പടാ, അതല്ലേ ഒരു സാധനം കിടക്കണേ. ഇതാണോ? കടുവയാണോ? കടുവ പോലെ ഉണ്ട്. ഇതേ കിടക്കുന്നത്. കടുവയല്ല, മറ്റേ സാധനമാണോ ഇത്? ചാടിക്കേറി വരുമോ ദൈവമേ? ഒന്നേ ഉള്ളൂ, അതാ കിടക്കുന്നു. വാലാട്ടുന്നുണ്ടേ. മറ്റേ സാധനം ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇവിടെ ഉണ്ട്, നമുക്ക് കാണുന്നില്ല കേട്ടോ. എന്താ സംഭവം എന്ന് ആർക്കറിയാം. ഇതാണ് സാധനം. ഇതാണ് ഹൈന കേട്ടോ. നേരത്തെ ഞാൻ പേര് പറഞ്ഞ് മാറിപ്പോയതാണ്. ഇതാണ് ഒറിജിനൽ ഹൈന. അവിടെ സെക്യൂരിറ്റി ചേട്ടൻ നിൽപ്പണ്ടേ. എവിടെ? താഴെ ഉണ്ട് അല്ലേ? ഉറക്കാണ് പുള്ളി. കാണുന്നുണ്ടോന്ന് അറിയില്ലേ. ഞാൻ ഒന്ന് താഴേക്കൊന്ന് കാണിച്ചു തരാം. ക്യാമറ ഒന്നും പോവില്ല. താരത്തെ കണ്ടോന്ന് അറിയില്ല കേട്ടോ. വലിയ സംഭവമാണേ. വലിയ ഹൈന കേട്ടോ പുള്ളി കിടക്കുന്നത്. പാർക്ക് കൂടിയാ കേട്ടോ. കാരണം ഇവിടെ ഇതിന്റെ അപ്പുറത്ത് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. നല്ലൊരു സ്ഥലമാണ്. ഇവിടെ എന്താ മുതലും ചിങ്ങണ്ണിയൊക്കെ ആണോ? എവിടെ? കല്ലൊക്കെ എടുത്തെറിയാണ് മലയാളികളെ. ഇതാണ് മറ്റേ സാധനം. ദേ നീണ്ടു കിടക്കുന്നു.
നീണ്ടു തുറന്ന് കിടക്കുന്ന സാധനത്തെ കണ്ട. വെയിലായതുകൊണ്ടേ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല കേട്ടോ. വേറെ ഉണ്ടോ? പുള്ളി ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പുറത്ത് പോയി നോട്ടെ. അപ്പുറത്ത് വേറെ ചീങ്കണ്ണി ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ചുണ്ട് നീണ്ട ചീങ്കണ്ണിയാണേ. അപ്പുറത്ത് വേറെ ഉണ്ടാവും ചിലപ്പോൾ. വലുതാ ആൻസി? ഇല്ല. എന്നാ വാ ഇങ്ങോട്ട്. ഇപ്പുറത്ത് വേറെ എണ്ണുണ്ട്. വാ. ഇത് കണ്ടോ, വെള്ളം ഫുള്ള് ഇങ്ങനെ ചുമ്മാ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ആ മൃഗങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം കൊടുക്കണ്ടേ? ആ ഇങ്ങോട്ടൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ എന്താന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല. ഇതിൻ്റെ അകത്തുണ്ടോ? എവിടെ? ആ അവിടെ കാണുന്നുണ്ടെന്ന് കേട്ടോ തോന്നുന്നേ. അത് ഈ മേളിൽ കൂടി മരങ്ങളല്ലേ, അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടിയുള്ള മൃഗങ്ങളെല്ലാം പോയിട്ട് അതിൻ്റെ ആണിത്. ആ അതേണ്ട കിടക്കുന്നു. അതിലൊന്നും പിടിക്കല്ലേ, എനിക്ക് പക്ഷി തൂറി വെച്ചേക്കാണ്. ഇത് കുഞ്ഞിതാണോ? ഇതാട്ടോ സാധനം. ഇപ്പുറത്തൊരു പുള്ളി കൂടി കിടപ്പുണ്ട് ഇവിടെ. ഇതാ പുള്ളീൻ്റെ കണ്ണ് മാത്രമേ മേളുള്ളൂ. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് കണ്ണ് മാത്രം മേളിൽ കാണാം. അത് 2 ടൈപ്പ് ചീങ്കണ്ണികളാണ് അവിടെ. ഇതിൽ എങ്ങോട്ട് കയറാൻ പാടില്ല. അവിടെയൊക്കെ സെക്യൂരിറ്റികളുണ്ട്. ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ടേ. ആരെവിടെ? ആരും ഇല്ലല്ലോ. ആ ഇത് നമ്മുടെ യമുനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചായിരുന്നേ. ഇതായും ഇതാ ഈ നടന്നു വരുന്നതാണ് യമു. അല്ല, എല്ലാവരും ഫോൺ കണ്ടപ്പോൾ പുള്ളിക്കൊരു ഡിമാൻഡ്. ഒരു അഭിനേത്രിയാണെന്ന് തോന്നുന്നു. ചേട്ടന്മാരെ ഇതിനൊക്കെ വല്ല ഫുഡും കൊടുക്കുക. വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വാ അടുത്തതിന് എന്താന്ന് നോക്കാവേ. അവിടെ യമു തന്നെയാണ്. നമ്മൾ കറങ്ങി തീരാനായെന്ന് തോന്നുന്നു. ആൻസി ഇത് തീരുവാണെങ്കിൽ നമുക്ക് ഇവിടെ മുതലുണ്ടല്ലോ, അല്ല മുതലാണ്, നമ്മുടെ സിംഹവും കടുവയൊക്കെ ഉണ്ടല്ലോ, അവരെടുത്ത് നമുക്ക് ഒന്നും കൂടി പോകട്ടോ. കാരണം അത് കണ്ടിട്ട് ഞങ്ങൾക്കൊരു തൃപ്തിയായില്ല. കരടീനെ നമ്മൾ കണ്ടു. പിന്നെ വെള്ളക്കടുവയുണ്ട്, നമ്മുടെ സാധാ കടുവയുണ്ട്. ഇതുങ്ങളെ രണ്ടിനെയും കൂടി ഒന്ന് കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. സിംഹത്തെ കാണണം. ഇത് നമ്മൾ നടന്ന് തീർന്നു തോന്നുന്നു അല്ലേ? ആ എന്തായാലും നമുക്ക് ആ ക്യാമറ പിടിച്ച് നടക്കുന്നുണ്ടേ, അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പുറത്ത് കൂടി ഒന്ന് നടന്നിട്ട് ഇനി വേറെ ഒന്നും കാണാനില്ലെങ്കിൽ നമുക്ക് നേരെ കടുവേൻ്റെ ഒക്കെ അവിടെ പോകട്ടോ. നേരത്തെ നല്ല കരയിന്ന് വെച്ച് കേട്ടായിരുന്നു. ഈ ചങ്ങായിമാരി അടിക്കണം ആ കൊച്ചിനെ. പിന്നെ കൊച്ചുങ്ങൾ കണ്ട ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയല്ലേ കൊച്ചുങ്ങളെ കൂട്ടി വരുന്നത്. അപ്പോൾ കൊച്ചുങ്ങളെ അവിടെ നിന്ന് തള്ളി വിട്ടുകൊണ്ടിരുന്നത് പിന്നെ പിള്ളേർക്കും എല്ലാം കാണാൻ പറ്റും. പക്ഷേ ഇവിടെ നമ്മൾ വന്നപ്പോൾ കണ്ടില്ലേ പിള്ളേരെ അടിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ? മോന്തക്കെട്ട് തന്നെയാണ് അടിക്കുന്നത്. കാലിട്ട് അടിക്കണതാണ്. ശരിക്കും നമുക്ക് ഭയങ്കര സങ്കടമായി പോകും കേട്ടോ മോന്തക്കെട്ട് അടിക്കുന്നുണ്ട്. നമുക്കും പിള്ളേരൊക്കെ ഉള്ളതല്ലേ, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ സൗത്ത് ഇന്ത്യയിലാണ് പിള്ളേരെ വലിയൊരു സീനില്ലാണ്ട് നോക്കുന്നത്. അങ്ങനെ തല്ലുമൊന്നുമില്ല. നമുക്ക് ഭയങ്കര സ്നേഹം. ഇവർ സ്നേഹം പ്രകടിപ്പിക്കുന്നതാണോ എന്ന് അറിയില്ല കേട്ടോ. മോന്തക്കെട്ട അടിക്കുന്നു, അടിയോടടി മോന്തക്കെട്ട്. കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുമായിരുന്നേ. ദേ കിടക്കുന്നു. ഇവിടെ വാ, നീ അവിടെ പോയെന്ന് എങ്ങനെ കാണാനാ? ഇവിടെ ഒന്നുമില്ല. ഇതാ കിടക്കണം. കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടെന്നാണ് എൻ്റെ ബലമായ ഒരു സംശയം കേട്ടോ. അല്ല, അവിടുന്ന് കൂട്ടിക്കൂടി നടക്കുന്നുണ്ട്. തലയൊക്കെ പൊക്കിയടി. എനിക്കിതുവരെ ഇവിടെ സംസാരിക്കാനുള്ള ഭാഷ അറിയാം കേട്ടോ. അതാ ആൻസിക്ക് അറിയില്ല. അതിൻ്റെ അകത്ത് കൊണ്ടുവരണം. കൂട്ടിയിട്ടേക്കോ. ഇവിടുന്ന് എങ്ങനെ നമ്മൾ കാണുക? അമ്മ ഇതെന്തോ ആനയോ? ഇത് ശരിക്കും ആനയാ കേട്ടോ. തൊലി ചിലപ്പോ ഇതായിരിക്കും അതിന്റെ. കാണുന്നുണ്ടോ? അമ്പ എന്നാ വലുതല്ലേ. അതൊരു 1.5 സാധനമാണേ. നല്ല വലിപ്പം. അല്ല, ഇവിടെ കണ്ട എല്ലാ സാധനവും നല്ല വലിപ്പമുള്ള സാധനം. നമ്മള് ഒന്നല്ല, അതിൻ്റെ അകത്തുണ്ട്. ടീംസ് അതിൻ്റെ അകത്തുണ്ട് വേറെ കൂട്ടിയേക്കുക. ഇതിൻ്റെ അകത്ത് നമ്മൾ കണ്ട സാധനങ്ങളൊക്കെ നല്ല മുഴുത്ത കേട്ടോ. നമ്മൾ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗോവയിൽ നിന്ന് കണ്ടില്ലേ? ഗോവയിൽ നിന്ന് കണ്ട സൂവിലെല്ലാം കുഞ്ഞുങ്ങളായിരുന്നു.
പിന്നെ എല്ലാവരും കാണാനും പറ്റില്ല, എല്ലാവരും കൂട്ടിലാക്കിയായിരുന്നേ. ഇനി എന്തെങ്കിലും ഉണ്ടാവുമോ? അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് ഇനി നോക്കാവേ. സിംഹത്തെ കാണാനൊക്കെ ഇച്ചിരി ഒന്ന് അടുത്ത് കാണുമായിരുന്നെങ്കിൽ കുറച്ചും കൂടി. അതിലുണ്ട്, ചിലപ്പോൾ എനിക്ക് ഒന്ന് ഉള്ളിലേക്ക് വേറെ വഴി കാണും കേട്ടോ. നമുക്കെന്തായാലും ഇതിലങ്ങ് പോയിട്ട് കറങ്ങി കയറാം. നമ്മുടെ കേഴയാന്ന് തോന്നുന്നേ. ഇവിടെ ഇവിടെ ഹായ് ഹായ്. പുള്ളിനെ ഇവരൊന്നും അടുത്തേക്ക് കാണുന്നില്ല, എല്ലാവരും ഉള്ളിൽ കൂടിയാണ്. ഇത് അവർക്ക് നടന്ന് ഉല്ലസിക്കാനുള്ള സ്ഥലമാണ്. ആ അതേ പോണ്. കൂട്ടുകാരോ അപ്പുറത്തുണ്ട്. എവിടെ? താഴെ കാണുമായിരിക്കും അല്ലേ? ഒരു നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. പിന്നെ ഈ പുള്ളികളെ മാത്രം നമ്മൾ അടുത്ത് കണ്ടു കേട്ടോ. നമ്മുടെ അടുത്തേക്കാണ് പുള്ളി വന്നത്. ഇവിടെ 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 അത് കുഞ്ഞാണേ. ഇവിടെ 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 എന്താണ്? വീഡിയോ എടുക്കാണ് കേട്ടോ. ആ വിശക്കണുണ്ടോ? പോയി വെള്ളമൊക്കെ കുടി. അല്ലേ മൂത്രത്തിക്കല്ല് വരും, മൂത്രത്തിക്കല്ല്. ഫുഡൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, കഴിക്കാൻ പോയതാന്ന് തോന്നുന്നു. ഇതേ കുഞ്ഞിത് എന്താണ്? നമ്മളെന്താ അറിയോ ആൻസി, എന്തെങ്കിലും നമ്മൾ തിന്നാൻ കൊടുക്കുമെന്നുള്ളൊരു നോട്ടാണ് ഇവര്. ഒന്നും തരാൻ പറ്റില്ല. ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് തരരുതെന്ന്. അതാ ബാ. പക്ഷെ എല്ലൊക്കെ പുറത്ത് കാണാം കേട്ടോ. അതുണ്ടോ പാവങ്ങൾ. ശരിക്കും അവസ്ഥയല്ല ഇവരെയൊക്കെ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നത്. പക്ഷെ കാട്ടിലാണെങ്കിൽ വല്ല സിംഹവും പിടിച്ചു തിന്നും. അതിലും നല്ല ഇവരിങ്ങനെ കിടക്കുന്ന അല്ലേ? ആൻസിന്റെ അഭിപ്രായം എന്താ? ആ ഫുഡൊക്കെ ഇവിടെ കൊടുക്കും. ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇതുണ്ടോ? ഇവിടെ ഉള്ളിൽ മാക്സിമം സ്ഥലത്തും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് ഇവിടെ അടുത്ത മാൻ. ഇത് നമ്മളെ കാണുമ്പോൾ എല്ലാവരും നമ്മുടെ നേരെ നോക്കുന്നത്. അതെന്താണിത്? ഈ പുള്ളി നമ്മളെ നോക്കുന്നുണ്ടോ? എന്താണിത്? ഇത് മാനാണ്. കാണാം, മാനുകളുടെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങാം നമുക്ക്. ആ ഇവിടെ ഒരു തണുപ്പും, കാരണം ഇതുങ്ങൾ പുല്ല് തിന്നുന്ന സസ്യല്ലേ. അവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഒരു പുള്ളി നമ്മളെ തന്നെ നോക്കി നിൽക്കുവാണേ. എന്താണ്? നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിൻ്റെ അതെന്താ? ഇതിൻ്റെ അകത്ത് കൊമ്പുള്ള മാൻ. അവരെല്ലാവരും റെസ്റ്റിനാണ്. അതെ, നമുക്ക് റെസ്റ്റില്ലെന്നും പറഞ്ഞാൽ അവർക്ക് റെസ്റ്റ് എടുക്കാതിരിക്കാൻ പറ്റും അല്ലേ? അവർക്ക് ഫുഡ് മുന്നേ എത്തിക്കും, നമ്മൾ സ്വന്തം ഉണ്ടാക്കിയല്ലേ നമുക്ക് ഫുഡ് ഉള്ളൂ. അത്രേ ഉള്ളൂ. അങ്ങ് അവിടെ ഇരിപ്പുണ്ട് രണ്ട് കൊമ്പുള്ള കേട്ടോ. ഇടത്ത് ഇപ്പോൾ പുള്ളിമാന് കൊമ്പുള്ള മാനെ ഇവിടെ കുറച്ച് അടുത്ത് കാണാവേ. അയ്യോ അവിടെ നിൽക്കാൻ തന്നെ പറ്റില്ല കേട്ടോ, വെയിൽ കാരണം. ഇവിടെ ഈ ഒരു ഏരിയ മൊത്തം മാനിൻ്റെ ഏരിയ കേട്ടോ. ആ നമ്മളിതുവരെ കാണാത്ത സൈസ് മാനുകളൊക്കെ ഉണ്ട്. ദേ ഇതന്നെ വെള്ളമാനോ? ദേ വെള്ളയും പിന്നെ കൊമ്പുള്ളതും രണ്ട് കളറുണ്ട് കേട്ടോ. ഇതുണ്ടോ? കാണുന്നുണ്ടോ? ഇവിടെ ഒന്നും ഇല്ലല്ലോ. അതാ രണ്ടുപേര് നടക്കുന്നുണ്ടോ? ആണിനാന്ന് തോന്നുന്നു. ആണിനായിരിക്കും ചിലപ്പോൾ കൊമ്പ്. നടക്കണ എന്ത് സ്റ്റൈലാന്ന് നോക്കി. ഇവിടെ കണ്ടോ? ആ കൊമ്പുള്ള നോക്ക്. അമ്പാ പൊളി സാധനം കേട്ടോ. വെള്ളയുണ്ട്. ദേ ഓടി വരുന്നു. പുള്ളി പുല്ലെടുത്തോണ്ടൊന്ന് ഓടിയതാണേ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സംശയം. വാ. ആ കാണുന്നുണ്ടോ? ഇതാട്ടോ ഒട്ടകപ്പക്ഷി. ഇവിടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് ഒട്ടകപ്പക്ഷീൻ്റെ. ഓസ്ട്രിച്ച് എവിടെ? ആ അപ്പുറം ഉണ്ടല്ലേ, അവിടെ രണ്ടെണ്ണം ഉണ്ടേ. ഇതന്നെ ഇവിടെ വെച്ചേക്കുന്നത്. അതെന്താണെന്നറിയോ? അവർക്ക് അവിടെ നിന്ന് സുഖമായിട്ട് ഇങ്ങോട്ട് ചാടാവേ. ഇതാ കാണുന്ന കേട്ടോ. അമ്പാ ഇത് നടന്നിട്ടും തീരുന്നില്ല, അത്രയ്ക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഗുജറാത്തിൽ വരികയാണെങ്കിൽ ഈ സൂ എന്തായാലും കാണണേ. ഞാൻ തീരുന്നതിന് മുമ്പ് ശരിക്കും മറ്റേ സൂറത്താണ് ഈ സംഭവം വരുന്നത്, സൂ വരുന്നത്. ചുമ്മാ നെറ്റിൽ സൂറത്ത് സൂ നടിച്ചാൽ തന്നെ വരും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ പേരൊന്നും കൂടി ലാസ്റ്റ് പറയാം. കാരണം നമ്മൾ പേര് പറഞ്ഞാൽ ഇത് ഓസ്ട്രിച്ച് തന്നെയാണ്. നമ്മൾ പേര് പറഞ്ഞാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത് കേട്ടോ. ഒട്ടകപ്പക്ഷിക്ക് പിന്നെ നമ്മൾ ഒട്ടകപ്പക്ഷി എന്ന് തന്നെ പേര് പറയുള്ളൂ, വേറെ പേരൊന്നും പറയില്ല. അപ്പോൾ നമുക്ക് നേരെ മുമ്പോട്ട് പോകാവേ. ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ടായിരുന്ന കേട്ടോ, ഒരു കൂടൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ വേർത്ത് കുളിച്ചു കേട്ടോ. അമ്മാതിരി ചൂടാണ് ഗുജറാത്തിൽ. ദേ വലിയ മാൻ, ഇതാണ് നമ്മുടെ പുള്ളിമാനെ. ഇതെന്താടി? മൗസ് ഡീർ, ഇന്ത്യൻ സ്പോട്ടഡ് ചെവോർട്ടൈൻ. ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം കേട്ടോ ഇത്. പക്ഷേ നമുക്ക് പുറത്തേക്ക് ഒന്നിനെ പോലും കാണുന്നില്ലെന്നുള്ളതാണ് വേറെ സത്യം. കൂടിൻ്റെ ഉള്ളിലായിരിക്കാം. ഇതാ ഇവിടെ നോക്ക്, ഇവിടെ നമ്മുടെ സാധാ പുള്ളിമാൻ കിടാവേ ആയിരിക്കുന്നതൊക്കെ
കുഞ്ഞു പുള്ളിമാനുകളാണേ. കണ്ടോ, അപ്പുറത്തെ ആൾക്കാർ ഇത് തൊട്ടടുത്ത് പോയി നിൽക്കും. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിലൊരു മാൻ നടക്കുന്നുണ്ടോ. പുള്ളി ചെറിയൊരു ഷോയ്ക്ക് വരുവാണേ. എന്താണ് അതിൻ്റെ കൊമ്പ് നോക്കിയേ. ചെറിയൊരു വിറകും കൊള്ളി പോലെ ഉണ്ട് അല്ലേ. ഇതാ ഒരു ടീം, ഒരു വിറകും കൊള്ളി പോലെ. ആൻസി കടി മേടിച്ചേക്കരുതേ, എനിക്കതേ പറയാനുള്ളൂ. ആ വാ വാ, ഞാനൊന്ന് ഓർത്തെ. തൊട്ട് പാവം. കൊമ്പ് നോക്ക്, കൂർത്തിരിക്കണം കേട്ടോ. ഞാനും തൊട്ട് കൊമ്പല്ലേ. നീ മാത്രല്ല ഞാനും തൊട്ട് കേട്ടോ. പിന്നെ നീ ആദ്യം തൊട്ട്. ഇങ്ങോട്ടല്ല നമ്മുടെ വഴി, അങ്ങോട്ട് ഇനി ഒന്നുമില്ല. ഇതിൻ്റെ അകത്ത് എന്താ ബാത്റൂം ആണെന്ന് തോന്നുന്നു. ബാത്റൂമൊക്കെ പോയി വീഡിയോ എടുത്തിട്ട് വേണം ആൾക്കാർ നമ്മളെ പിടിക്കുക. ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ടല്ലോ, അതിൽ ആൾക്കാർ നടക്കുന്നുണ്ടോ? സെക്യൂരിറ്റി ചേട്ടനാണോ അതിലെ? അല്ലല്ലോ. വാ, ഇതിലൊന്ന് പോയി നോക്കാം. സിംഹോ കടുവ എന്തോ ആണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഓ, അതിൽ കയറാൻ പറ്റില്ല, അവിടെ മൊത്തം കോൺക്രീറ്റ് ഇട്ടേക്കുക. കോൺക്രീറ്റേ. വാ, ഇതിലേ പോയാൽ കാണാം. ഇല്ല, നമുക്ക് അപ്പുറത്ത് ലാസ്റ്റ് കൂടി ഇറങ്ങി വന്നിട്ട് അങ്ങോട്ട് പോകണ്ട. നമുക്ക് ലാസ്റ്റ് അതിലിങ്ങനെ കറങ്ങി വരാം. ഇനിയും മൃഗങ്ങളെ നമ്മൾ കാണാത്തതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതേ കൊക്ക്, അന്തേവാസിയാണത്, കൂട്ടിലല്ല, പാവം. ഇവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞു. ഈ കാണുന്നത് നമ്മുടെ തത്തമ്മക്കൂടാണേ. പക്ഷെ നമ്മളവിടെ കാണുന്ന കൂട്ടി ഇച്ചിരി പോകണ അടക്കാക്കുരി പോലത്തെ അല്ല കേട്ടോ. ഞാൻ കൂടുതൽ അങ്ങനത്തെയാണ് കണ്ടേക്കുന്നത്. ഇവിടെ വലുതാ, അടിപൊളിയാണല്ലോ. ആപ്പിളാണോ ഓടിയത്? മാങ്ങയോ? ഇപ്പം ഇവിടുന്ന് മാങ്ങയൊക്കെ. കിളികൾ കരയുന്നെങ്കിലും നിങ്ങൾക്ക് കേൾക്കാമല്ലോ, കാണാൻ പറ്റുന്നില്ലെങ്കിലും കരയുന്നെങ്കിലും കേൾക്കാമല്ലോ അല്ലേ. കാരണം വെയിലായതുകൊണ്ടാണ് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ലേ. ഫുൾ കച്ചറയാണ് ഇതിൻ്റെ അകത്ത്, ഫുൾ കച്ചറയാണ്. ആ, ഇതല്ലേ ചുണ്ട് ചുമന്ന് ഒരുത്തിരിക്കുന്നത്. ഇവിടെ എടി, പൂച്ചയ്ക്കുള്ള ഹിന്ദി പറയണം, അല്ലെ ഗുജറാത്തി പറയണം, എങ്കിലും ഇവർക്ക് മനസ്സിലാവുള്ളൂ. ഇവിടെ ഫുൾ കിളികളാണ് കേട്ടോ. ഇവിടെ ഫുൾ കിളികളാണ്. നല്ല ചുമന്ന ചുണ്ടുള്ളേ തത്തുമ്മ. ആ, മയിലിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടേ. ഇവിടെ അടുത്ത് ഈ ഒരു ഏരിയ മൊത്തം കിളികളാണ്. വെറൈറ്റി തരം തത്തകളാണ്. അതിൻ്റെ അതൊന്നും കാണുന്നത് തന്നെ ഇല്ല. എന്നതാ? ആ, ഇത് നമ്മൾ അപ്പുറത്തെ സൂയിൽ കണ്ട ആഫ്രിക്കൻ തത്ത അല്ലേ. ഇതാണോ ആഫ്രിക്കൻ തത്ത? ഇവിടെ ഇരിക്കുന്നതുണ്ടോ? ഇരിക്കുന്നത് അതാണ് ആഫ്രിക്കൻ തത്ത. ഒറ്റ ഒന്നിനെ കാണുന്നുള്ളൂ. ഇനി ഉള്ളിലെങ്ങാനും കയറിയിട്ടുണ്ടോ എന്നറിയില്ല. ഇതെന്താ ഈ സാധനം? ഇത് കാട്ടുകോഴിയാണോ അതോ ഇത് വേറെന്തോ സാധനം? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് റെയിൻബോ ലോർക്കീറ്റ് ആയിരിക്കുന്നത് അല്ലേ. ഉള്ളി കൈയിടണം. ഇനി ഇവിടെ ഇങ്ങനെ കൈയിടാൻ പറ്റുമോ നമുക്കറിയില്ലല്ലോ. കൈയിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ലൈനായിട്ട് കിളികൾ ഇരിക്കുന്നുണ്ടോ, തത്തകൾ. ഇത് മൊത്തം തത്തകളാണ് കേട്ടോ. ഈ സൈഡ് മൊത്തം തത്തയാണേ. എന്തുമാത്രം ഇരിക്കുന്നതെന്ന് നോക്കിയേ. നമുക്കേ ഇവിടെ ഇതിൻ്റെ അകത്തൊരു മുള്ളൻപന്നീനെ കാണാം. ഞാൻ ഇന്നേ വരെ കാണാത്തൊരു സാധനം കേട്ടോ. ദൈവമേ, മുള്ളൻകാനും വിടുവോ? പിന്നെ ചില്ലറക്കാരനല്ലെന്നുള്ളത് എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇതാ നമ്മുടെ മുള്ളൻ പന്നി. പിന്നെന്താ, മുള്ളു കണ്ടില്ലേ വിറച്ചോണ്ടിരിക്കുന്നത്. കാണുന്നില്ലേ, പുള്ളി നമ്മളെ കാണുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഫുൾ തത്തകളാണ്, വെറൈറ്റി തരം തത്തകൾ. നമ്മളൊന്നും ആയിട്ടില്ല കേട്ടോ, വടിവെട്ടാൻ പോയതേ ഉള്ളേ. അവരെന്തൊക്കെയോ ഹിന്ദിയിൽ പറയും, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു സാധനത്തെ കാണാനേ ഇല്ലല്ലോ. ഈ വെയിലടിക്കുന്നതുകൊണ്ട് ഒന്നിനും കാണാൻ പറ്റുന്നത്. നമ്മുടെ മയിലിത് ആ പീലി വിടർത്തി നിൽക്കുന്നു. അമ്പ നിൽക്കണം നോക്കൂ. പക്ഷെ അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത് ടീം. ഇവിടെ നോക്കൂ. മേഡമല്ല, ചേട്ടാ ഇവിടെ നോക്കൂ. ഇങ്ങോട്ടൊന്ന് നിൽക്കൻ്റെ മനുഷ്യന്മാരെ. നിങ്ങൾ എന്ത് ജാട ടീംസാ. ആൻസി ദേ മയിലേ, നമ്മളപ്പുറത്ത് ആ ഒരു കാട്ടിൽ കണ്ടായിരുന്നേ. അയ്യോ, അതിൻ്റെ ഒരു തൂവലേ ഉള്ളല്ലോ, ബാക്കിയെല്ലാം പോയതാണെന്ന് തോന്നുന്നു.
അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. നമ്മൾ നാണായിട്ടെന്ന് തോന്നുന്നു, നാണക്കേട്. പക്ഷേ നമ്മളെ കണ്ട് ഇങ്ങനെ നാണിക്കേണ്ട ആവശ്യമുണ്ടോ അല്ലേ? ഇവിടെയുള്ള സാധനത്തിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇത് വെള്ള മയിലാട്ടോ. ഓക്കെ, ദേ ആ നിൽക്കുന്ന ഒരു ആൺകുട്ടിയാ. അതെ, ഞങ്ങളൊന്ന് ആശീർവദിക്കൂ. നോക്കൂ, അത് വെള്ള മയില്, മറ്റേത് സാധാ മയില്. തിരിഞ്ഞോ ഇവിടെ? പുള്ളി തിരിഞ്ഞു വരുന്നുണ്ട്. ആ മേളിൽ ഒരുത്തനെ ഇരിക്കുന്നുണ്ടോ? ആ, തിരിയേ അങ്ങോട്ട് തിരിഞ്ഞു. ഇത് തന്നെ പണിയാണ് ഇവർ കാണിക്കുന്നത്. പക്ഷേ പുറത്തുനിന്നൊക്കെ മയിൽ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? തിരിയാൻ എന്നാ ഒരു പാടാന്ന് നോക്കിയേ. ആ, ഇപ്പൊ പുള്ളി തിരിഞ്ഞ്. കാണുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഇതേ ഈ നിൽക്കുന്നതാണ് സാധനം കേട്ടോ. ഇത് തിരിഞ്ഞ് തിരിഞ്ഞ് രക്ഷയില്ല. ആൻസി വരൂ. അവർ കണ്ടോട്ടെ, നമ്മൾ കുറേ നേരം ഒരു സാധനത്തെ തന്നെ നോക്കിക്കൊണ്ട് നിന്നാലേ. ആ, ഭയങ്കര ഡിമാൻഡ് സംഭവം തന്നെയാ. അതിനെ പിടിച്ചു നോക്കാം, അപ്പം അറിയാം അതിൻ്റെ സംഭവം. നമ്മളെക്കാ വിലയാണ്. ദേശീയ പക്ഷിയാണ്. ഇതിൻ്റെ അകത്ത് എന്തോ ഒരു കുഞ്ഞു സാധനമുണ്ടേ, പക്ഷെ അവിടെ ഇതാ വരുന്നു. വരുന്നു. ഈ സാധനം കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. നമ്മൾ വിസിൽ ഊതുന്ന പോലെ അത് ഊതുന്നു ഒരു സാധനം. ഏതാ മയിലാണോ? ഇപ്പം കണ്ട സാധനം തന്നെയല്ലേ, അതിൻ്റെ വേറൊരു കളറ്. ഇത് തത്തയാണോ? അത് ഞങ്ങളാട്ടോ, തത്തയല്ലേ, തെറ്റിദ്ധരിക്കല്ലേ. പക്ഷേ ഇവിടെ അത് പേരെഴുതി വെച്ചിട്ടുണ്ട്, ഗ്രേ പാരറ്റ്, ഗ്രേ കളർ തത്തയാട്ടോ അത്. അതിനെ കാണുന്നില്ല. മയിൽ കരയുന്നുണ്ടോ? അമ്പാ, ഇത് പൊളിച്ച്. പക്ഷേ വെയിലാടോ, കാണൂല. ഭയങ്കര വെയിലാണ്. അവിടെ ഒന്നും ഞാൻ എവിടെ നിന്നിട്ട് കാര്യമില്ല. ഇത് മുകളിലേക്ക് നോക്കുമ്പോൾ കണ്ടോ? ആ, ഇപ്പോൾ കുറച്ചൊക്കെ കാണാം. ചെറിയൊരു കളറേ കിട്ടുന്നുള്ളൂ കേട്ടോ, കാരണം നല്ല വെയിലാണ്. ഇത് നമ്മുടെ സാധാ തത്തയല്ല, എന്നാലും ചേട്ടന്മാര് അതിനോട് സംസാരിക്കുന്നത് എന്തൊക്കെ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇരിക്കുന്നത് കാണാൻ പറ്റുന്നില്ല, ഫുള്ള് വെയിലാണേ. അതുകൊണ്ട് ഭയങ്കര പാടാട്ടോ ഈ വെയിലത്ത്, നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഇതായിരിക്കുന്നത്. ഇത് വലിയ തത്തയാണല്ലോ. ഇതെന്നെ ചത്ത. ഇപ്പം ഇതിൻ്റെ റെഡിനെ കേട്ടോ നമ്മളവിടെ കണ്ടേ. നമുക്കിനി അപ്പുറത്തേക്ക് അങ്ങ് പോയി നോക്കാം എന്തിനെ കാണാൻ പറ്റാന്ന്. ഇപ്പോൾ കുറച്ചും കൂടി അടുത്ത് കാണാം കേട്ടോ. അതിൻ്റെയൊക്കെ കയ്യിൻ്റെ ഒക്കെ ഒരു വലിപ്പം നോക്കല്ലേ. പുള്ളി അങ്ങനെ നടക്കുക. ആരെങ്കിലും ഒന്ന് വീണിരുന്നെങ്കിൽ തിന്നാന്നുള്ളൊരു പ്രതീക്ഷയിലാന്ന് തോന്നുന്നു പുള്ളി നടക്കുന്നത്. ഇതൊന്നിനെ കണ്ടുള്ളൂ ഇല്ല നമ്മൾ. ഇതാ അങ്ങോട്ട് ഇറങ്ങുമല്ല, അതിലെ തിരിച്ച് നടക്കുക. പുള്ളി ഫുഡൊക്കെ കഴിഞ്ഞിട്ടേ ദഹിക്കാൻ വേണ്ടി ഉലാത്തുകയാണ്. കയ്യൊക്കെ എടുത്ത് വെക്കണം നോക്കൂല്ലേ. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് മന്ത്രി. വായൊക്കെ പൊളിച്ചാണല്ലോ, ദാഹിക്കുന്നുണ്ട്. ഇതിൽ ഇത്രയും വെള്ളം കിടപ്പുണ്ടല്ലോ, എടുത്ത് കുടിച്ചുകൂടെ നിനക്ക്? എവിടെ, നമ്മുടെ കരച്ചിലൊന്നും വലിയ കഥയില്ല. നമുക്ക് സിംഗത്തെ കാണാൻ പോട്ടോ. ഇവരൊന്ന് കരയുമായിരുന്നെങ്കിൽ വച്ചു. ഫുള്ള് ഒലാത്തലാണ്. മന്ത്രിയാണേ, കാര്യങ്ങൾ എന്തൊക്കെയോ തീരുമാനിക്കാനുണ്ടെന്ന് തോന്നുന്നു. അതൊരാണാട്ടോ. പെണ്ണ് ചിലപ്പോൾ ആ കൂട്ടിലായിരിക്കും, കിടക്കുമായിരിക്കും. തുമ്മി. നമ്മൾ പുള്ളീൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ട് പുള്ളി തുമ്മി കേട്ടോ. ഞങ്ങളൊരു ലേശം നേരം വെയിറ്റ് ചെയ്തതാണ് പുള്ളീൻ്റെ തനി വലിപ്പം ഒന്ന് കാണേ. അത് നോക്കിയേ, പുള്ളി കരഞ്ഞോണ്ടൊക്കെ വരുന്നത്. അമ്പടാ, എൻ്റെ മോനെ, എന്താ അത് കരയപ്പൊക്കെ ഒരു സൗണ്ട്. എന്നെ ബാസല്ലേ എൻ്റെ പൊന്നെ. പുള്ളി ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഈ കരയുന്നത്, അത് വിശന്നിട്ടാണോ?
പുള്ളി ആ മരത്തിൻ്റെ ബേക്കിലേക്ക് പോയി കേട്ടോ. നമുക്കിനി അടുത്ത സിംഹത്തിൻ്റെ അടുത്ത് പോയാലോ? തൊട്ടപ്പുറത്ത് സിംഹത്തിൻ്റെ കൂടാണ്. നേരത്തെ നമ്മൾ കാണിച്ചാണ്, എന്നാലും കുറച്ചും കൂടി വലിപ്പത്തിൽ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അപ്പുറത്തേക്ക് പോണേ. അതാ തിരിച്ചു വരുവാണോ? അതാ കരയണ കേൾക്കുന്നുണ്ടോ നിങ്ങള്? ആര്? അപ്പുറത്തേക്ക് വാ. പുള്ളീൻ്റെ ഒരു സ്വകാര്യത നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ല. വാ. രാജാവിനും രാജ്ഞിക്ക് ഇതുവരെ വെളുത്തിട്ടില്ല കേട്ടോ. നല്ല ഉറക്കാണ് അവര്. മനസ്സിലായില്ലേ അതെന്താ സംഭവം എന്നറിയോ? രാജാവിനെ രാജ്ഞി, അതായത് രാജ്ഞീനെ മന്ത്രി ലൈനടിക്കുവാണ് അവിടുന്ന്. അമ്പടെ കള്ള അവരാള് കൊള്ളാലോ. അപ്പൊ നമുക്കിനി ഇവിടുന്ന് തിരിച്ചു പോകാൻ കാരണം നമ്മൾ വന്നതിൽ 2 എണ്ണത്തിനെ കണ്ടു. ഇതിനെ മാത്രം സിംഹം മാത്രം അനങ്ങുന്നില്ല. അവിടുന്ന് അനങ്ങുമായിരുന്നു, ഒന്ന് കാണായിരുന്നു. തലയൊക്കെ അനക്കുന്നുണ്ടെന്നല്ലാണ്ട് പുള്ളി പുറത്തേക്ക് ഇറങ്ങുന്നില്ല. മരച്ചോട്ടിൽ അങ്ങനെ തണൽ പറ്റി കിടക്കുക. എന്നാ വാൻസി നമുക്ക് തിരിച്ചു പോവാം. ഇനിയിപ്പോൾ ഇതിങ്ങളെ കാണാൻ ചാൻസ് കുറവാ. ക്ഷീണമാണ്, ക്ഷീണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് സർത്താന നാച്ചുറൽ പാർക്കിലാണ് കേട്ടോ. ഇതൊരു 81 ഏക്കറിൽ ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഒരു പാർക്കും സൂവും കൂടിയാണ്. അപ്പോൾ ഇനി വരും എപ്പിസോഡുകളിൽ നമ്മുടെ സൂറത്തിനെ കുറിച്ച്, അതായത് ഗുജറാത്തിൻ്റെ ഒരു ലൊക്കാലിറ്റിയിലുള്ള വീഡിയോസൊക്കെ ആയിരിക്കും നമ്മുടെ ചാനലിൽ വരിക കേട്ടോ. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ. കാര്യം വെള്ളം അവിടെ ഉണ്ട്, മിനറൽ വാട്ടർ ഉണ്ട്. പക്ഷെ നമുക്ക് മിനറൽ വാട്ടർ ഉണ്ട്, ഉള്ളിൽ കിട്ടും. പക്ഷെ നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ എന്താവും എന്നറിയില്ല. നമ്മുടെ ഇതല്ല, വെള്ളമല്ല, ഇവർ ഫിൽറ്റർ ചെയ്യുന്നതാണ്. എന്നാലും ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ ഇനി അടുത്തൊരു നല്ല സ്പോട്ടുമായിട്ട് കാണുന്നോടും വരെ